പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഹായ്, ഗുഡ് മോർണിംഗ്. നിങ്ങളെല്ലാവരും ക്ലാസ് കേൾക്കാൻ റെഡിയാണോ? അപ്പോൾ നമുക്ക് പ്രാർത്ഥിച്ച് നമ്മുടെ ക്ലാസ് ആരംഭിക്കാം. കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവേ, ഇന്ന് ഈ നിമിഷം വരെ ഞങ്ങളെ കാത്തതിൽ ഞങ്ങളങ്ങേക്ക് ഒത്തിരി നന്ദി പറയുന്നു. ഞങ്ങൾ പഠിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുവാനും അതനുസരിച്ച് മറ്റുള്ളവർക്ക് മാതൃകയായി ജീവിക്കുവാനും ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ആമീൻ. നിങ്ങൾക്ക് ക്ലാസ് കേട്ടും അടുത്തോ? എന്നാൽ നമുക്കിന്നൊരു കാര്യം ചെയ്യാം. നമുക്ക് ഒരു കഥ കേട്ടിട്ട് നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. ധനികനായ ഒരു മനുഷ്യന് രണ്ട് മക്കളുണ്ടായിരുന്നു. മൂത്ത മകൻ അപ്പൻ പറയുന്നതെല്ലാം കേട്ട് അപ്പൻ്റെ കൂടെ തന്നെ നിന്നു. രണ്ടാമത്തെ മകനാണെങ്കിൽ അപ്പൻ പറയുന്നത് ഒന്നും അനുസരിക്കാതെ ദൂർത്തടിച്ച് ജീവിച്ചു. ഒരു ദിവസം രണ്ടാമത്തെ മകൻ വന്നിട്ട് അപ്പനോട് ചോദിച്ചു, അപ്പ, സ്വത്തിലെ എൻ്റെ ഭാഗം എനിക്ക് തരിക എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ അപ്പനെ ഭയങ്കര വിഷമമായി. എന്നാലും അപ്പൻ സ്വത്ത് ഭാഗം വെച്ച് രണ്ട് മക്കൾക്കും കൊടുത്തു. രണ്ടാമത്തെ മകൻ തനിക്ക് കിട്ടിയ സമ്പത്തും കൊണ്ട് കൂട്ടുകാരൊന്നിച്ച് ദൂരദേശത്ത് പോയി താമസിച്ച് ദൂർത്തടിച്ച് ജീവിച്ചു. അപ്പോൾ കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ അവൻ്റെ കയ്യിലത്തെ പണമെല്ലാം തീർന്നു പോയപ്പോൾ കൂട്ടുകാർ പറഞ്ഞു, ഇനി ഇവനെ കൊണ്ട് ഒരു ഉപകാരവും ഇല്ലയെന്ന് പറഞ്ഞ് കൂട്ടുകാരൊക്കെ അവനെ ഉപേക്ഷിച്ചിട്ട് പോയി. ആ സമയത്താണ് നാട്ടിലെ വലിയൊരു ക്ഷാമം ഉണ്ടായത്. അപ്പോൾ നമ്മളുടെ ഈ മകനെ ഒന്നും തന്നെ കഴിക്കാനേ ഒന്നും കിട്ടിയില്ല, ഭയങ്കര വിശപ്പായി. അപ്പോൾ അവൻ അവൻ്റെ അപ്പനെ പറ്റി ഓർത്തു. അവൻ വീട്ടിൽ എന്ത് സുഖിച്ചായിരുന്നു ജീവിച്ചിരുന്നത്. പക്ഷെ ഇപ്പം അവനെ ഉടുക്കാൻ ഒരു പഴയ തുണി മാത്രമായി അവൻ്റെ കയ്യിൽ. അപ്പോൾ അവന് വിശപ്പ് സഹിക്കാൻ പറ്റാതായപ്പോൾ അവൻ ആ നാട്ടിലുള്ള ഒരു മനുഷ്യനെ ചെന്ന് കണ്ടു. എന്നിട്ട് ആ മനുഷ്യനോട് പറഞ്ഞു, എനിക്ക് വിശപ്പ് ഒട്ടും തന്നെ സഹിക്കാൻ പറ്റുന്നില്ല, നിങ്ങൾ എനിക്ക് എന്തെങ്കിലും ഒരു ജോലി തരണമെന്ന് കരഞ്ഞ് അപേക്ഷിച്ചു ആ മനുഷ്യനോട്. അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, എനിക്ക് കുറേ പന്നികളുണ്ട്, അവയെ മേയ്ക്കാനുള്ള ജോലി ഞാൻ നിനക്ക് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഈ രണ്ടാമത്തെ മകൻ ആലോചിച്ചു, ആ പന്നികൾക്ക് കൊടുക്കുന്ന തവിടെങ്കിലും തിന്ന് ജീവിക്കാമെന്ന് കരുതി. പക്ഷേ അവന് അതുപോലും ലഭിച്ചില്ല. അപ്പോൾ അവൻ വീണ്ടും അവൻ്റെ അപ്പനെ പറ്റി ഓർത്തു. അവൻ്റെ അപ്പൻ്റെ വീട്ടിൽ അപ്പൻ്റെ വേലക്കാരൊക്കെ സമൃദ്ധമായി ഭക്ഷണം കഴിച്ച് സുഖമായി ജീവിക്കുന്നു. താനാണെങ്കിലോ ഇവിടെ ഒന്നും കഴിക്കാനില്ലാതെ മരിക്കാറായിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് തന്നെ വന്നാലും കുഴപ്പമില്ല, അപ്പൻ്റെ അടുത്തേക്ക് തിരിച്ചു പോകണം, അപ്പനോട് മാപ്പ് അപേക്ഷിക്കണം, പിന്നെ അപ്പൻ്റെ വേലക്കാരിൽ ഒരാളായിട്ടെങ്കിലും എനിക്ക് ജീവിക്കണം എന്ന് പറഞ്ഞു എന്ന് അവൻ ആലോചിച്ചു. എന്നിട്ട് അവൻ അവൻ്റെ നാട്ടിലേക്ക് യാത്രയായി. അവൻ്റെ അപ്പൻ്റെ അടുത്തേക്ക് തിരിച്ചു പോവാണ് അവൻ. അങ്ങനെ ദൂരെ നിന്ന്, അപ്പോൾ ഈ മകം വരുന്നത് ദൂരെ നിന്ന് തന്നെ നമ്മുടെ അപ്പൻ കണ്ടു. അപ്പോൾ ഓടിച്ചെന്ന് കെട്ടുപിടിച്ച് കുറേ ചുംബിച്ചു. എന്നിട്ട് അവനെ ഉടുക്കാൻ വസ്ത്രവും ആഭരണങ്ങളും ഒക്കെ കൊടുത്തു. അവൻ വന്നതിൻ്റെ സന്തോഷത്തിൽ ഒരു കൊഴുത്ത കാളക്കുട്ടിയെ തന്നെ അറുത്ത് വലിയ സദ്യ തന്നെ ഉണ്ടാക്കി. ആ സമയത്താണ് നമ്മുടെ വയലിൽ ജോലിക്ക് പോയ മൂത്ത മകൻ തിരിച്ചു വരുന്നത്. അപ്പോൾ വീടെത്താറാവുമ്പോഴേക്കും വലിയ ബഹളവും പാട്ടും ഒക്കെ ഈ മകൻ കേട്ടു. അപ്പോൾ ഇതെന്താ സംഭവം എന്നറിയാനായിട്ട് അടുത്ത് നിന്നൊരാളോട് ചോദിച്ചു, ഇതെന്താ അവിടെ നടക്കണേ എന്ന് ചോദിച്ചു. അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, നീ അറിഞ്ഞില്ലേ, നിൻ്റെ സഹോദരൻ തിരിച്ചു വന്നിരിക്കുന്നു, അതിൻ്റെ സന്തോഷമാണ് ഇവിടെ നടക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ട നമ്മുടെ ഈ മൂത്ത മകനെ ഭയങ്കര ദേഷ്യം തോന്നി അപ്പനോട്. അപ്പനോട് ചെന്ന് ചോദിച്ചു, ഞാൻ ഇന്നേ വരെ നിന്നെ അപ്പനെ അനുസരിക്കാതിരുന്നിട്ടില്ല, എന്നിട്ടും എനിക്ക് കൂട്ടുകാരുമൊത്ത് ആഘോഷിക്കാൻ ഒരു കാളക്കുട്ടിയെ പോലും നീ എനിക്ക് സമ്മാനിച്ചിട്ടില്ല, എന്നിട്ടും അപ്പൻ്റെ എല്ലാ സ്വത്തുക്കളും നശിപ്പിച്ച ആ മകന് വേണ്ടിയിട്ടാണോ ഇത്രയും ആഘോഷങ്ങൾ നടത്തുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഇത് കേട്ട അപ്പൻ മകനോട് പറഞ്ഞു, മോനെ, നിൻ്റെ സഹോദരൻ മരിച്ചവനായിരുന്നു, വീണ്ടും ജീവിക്കുന്നു, അതിനാൽ നാം സന്തോഷിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ടപ്പോൾ ആ മൂത്ത മകൻ്റെ ദേഷ്യമൊക്കെ പോയി. അവൻ അപ്പനോട് കൂടെ ആ സന്തോഷത്തിൽ പങ്കുചേർന്നു. ഈ കഥയിൽ നിന്നും നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ മാതാപിതാക്കൾ എത്രത്തോളം വിഷമിക്കുന്നുണ്ടല്ലേ.
അപ്പോൾ നമ്മൾ സൃഷ്ടിച്ച നമ്മുടെ കർത്താവിന് എത്രത്തോളം വിഷമമുണ്ടാവും. ആ മുടിയനായ മകൻ തൻ്റെ തെറ്റുകളൊക്കെ തിരുത്തി അപ്പൻ്റെ അടുത്തേക്ക് തിരിച്ചു വന്നില്ലേ? അതുപോലെ നമ്മളും നമ്മുടെ തെറ്റുകൾ ദൈവത്തോട് ഏറ്റു പറഞ്ഞ് മാപ്പ് അപേക്ഷിക്കുമ്പോൾ ദൈവം നമ്മുടെ തെറ്റുകളെല്ലാം ക്ഷമിക്കും. അപ്പോൾ ഈ കഥ നിങ്ങൾക്കിഷ്ടായോ? ഇനി നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മൾ ഇത്രയും ക്ലാസ്സുകളിലായിട്ട് എത്ര പാഠം വരെ പഠിച്ചു? 7 പാഠമല്ലേ? അപ്പോൾ നമുക്ക് ഇന്നൊരു കാര്യം ചെയ്യാം, 4 പാഠം തൊട്ട് നമുക്കൊന്ന് റിവൈസ് ചെയ്യാം. അപ്പോൾ ഈ 4 പാഠത്തിൽ നമ്മൾ എന്താണ് പഠിക്കുന്നത്? യേശു നമ്മെ പഠിപ്പിച്ച പ്രാർത്ഥനയുടെ അർത്ഥം എന്താണെന്നാണ് നമ്മൾ ഈ പാഠത്തിൽ പഠിച്ചത്. അപ്പോൾ കർത്താവ് നമ്മെ പഠിപ്പിച്ച പ്രാർത്ഥന ഏതാണ്? സ്വർഗത്തിലുള്ളവനായ ഞങ്ങളുടെ പിതാവ് എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന അല്ലേ? ഈ പ്രാർത്ഥന അറിയാത്തവർ ആരെങ്കിലും ഉണ്ടോ? ഇല്ല അല്ലേ? കാരണം നിങ്ങൾ 1 ക്ലാസ്സിൽ പഠിച്ചതാണ് നമ്മുടെ കർത്താവിൻ്റെ പ്രാർത്ഥന. അപ്പോൾ അറിയാത്തവർ ആരുമില്ല അല്ലേ? കുർബാനയുടെയും മറ്റ് ആരംഭത്തിലും അവസാനത്തിലും നമ്മൾ കർത്താവിൻ്റെ പ്രാർത്ഥന ചൊല്ലാറുണ്ടല്ലേ. ഈ കർത്താവിൻ്റെ പ്രാർത്ഥനയിൽ നമ്മൾ ആരോടാണ് പ്രാർത്ഥിക്കുന്നത്? നമ്മുടെ ഈശോ മിശിഹായോടല്ലേ. എന്താണ് പ്രാർത്ഥിക്കുന്നത്? ആദ്യം ദൈവത്തെ മഹത്വപ്പെടുത്തി പ്രാർത്ഥിക്കുന്നു, പിന്നെ നമ്മുടെ അപേക്ഷകളെല്ലാം ദൈവം മുമ്പാകെ സമർപ്പിക്കുന്നു, പിന്നെ നമ്മൾ ചെയ്ത തെറ്റുകളെല്ലാം ദൈവത്തോട് ഏറ്റുപറഞ്ഞ് മാപ്പ് അപേക്ഷിക്കുന്നു. നമ്മൾ നമ്മുടെ തെറ്റുകൾ ഏറ്റു പറഞ്ഞുകൊണ്ട് മാത്രം നമ്മുടെ തെറ്റുകൾ ദൈവം ക്ഷമിക്കൂ? ഇല്ല അല്ലേ. പിന്നെ എന്താണ് ചെയ്യേണ്ടത്? മറ്റുള്ളവർ നമ്മോട് ചെയ്ത തെറ്റുകൾ നാം ക്ഷമിക്കുമ്പോഴാണ് നമ്മുടെ തെറ്റും നമ്മുടെ കർത്താവ് ക്ഷമിക്കുള്ളൂ. പിന്നെന്താണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്? നമ്മൾ സാത്താൻ്റെ കയ്യിലൊന്നും അകപ്പെടാതെ തെറ്റിലേക്കൊന്നും പോവാതിരിക്കാനായിട്ട് എപ്പോഴും കർത്താവ് നമ്മുടെ ഒപ്പം ഉണ്ടാവണം എന്ന് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട് അല്ലേ? എല്ലാ പ്രാർത്ഥനകളുടെയും അവസാനത്തിൽ നമ്മളൊരു കാര്യം പറയാറില്ലേ, ആമീൻ എന്ന്? ഇതിൻ്റെ അർത്ഥം എന്താണ്? നമ്മൾ പ്രാർത്ഥിച്ചതെല്ലാം അങ്ങനെ തന്നെ ആയിരിക്കണം എന്ന് നമ്മൾ ഒറ്റ വാക്കുകൊണ്ട് പറയുന്നതാണ് ആമേൻ എന്ന് പറയുന്നത്. ഇനി ഈ പാഠത്തിൽ നമ്മൾ പഠിക്കുന്ന മനഃപ്പാഠം ഏതായിരുന്നു? മത്തായി 7:7, യാചിപ്പിനെന്നാൽ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിപ്പിനെന്നാൽ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിനെന്നാൽ നിങ്ങൾക്ക് തുറക്കും. മത്തായി 7:7. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് 5 പാഠമാണ്. 5 പാഠത്തിലെ അനുതപിച്ച് മാനസാന്തരം വന്ന ഒരു പാപിയായ മനുഷ്യനെ തന്നോട് ചേർത്ത് പിടിക്കുന്ന ഈശോയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഈ പാപിയായ മനുഷ്യൻ ആരായിരുന്നു? സക്കായിലേ. സക്കായി എവിടെയാണ് താമസിച്ചിരുന്നത്? യെരിഹോ എന്ന പട്ടണത്തിൽ. സക്കായിയുടെ ജോലി എന്തായിരുന്നു? നികുതി പിരിക്കലായിരുന്നു സക്കായിയുടെ ജോലി. പാവപ്പെട്ട ആളുകളിൽ നിന്ന് വരെ അമിതമായ നികുതി പിരിച്ച് കുറേ സമ്പത്ത് സക്കായി ഉണ്ടാക്കിയിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ സക്കായി ഈശോയെ പറ്റി അറിയുന്നതും ഈശോയുടെ അത്ഭുത കാര്യങ്ങളെ പറ്റി അറിയുന്നതും. സക്കായിക്ക് ഒരു ആഗ്രഹം തോന്നി നമ്മുടെ ഈശോയെ ഒന്ന് കാണാനായിട്ട്. പക്ഷേ എങ്ങനെ കാണും എന്ന് സക്കായിക്ക് അറിയില്ല. ആ സമയത്താണ് സക്കായി അറിയുന്ന യെരിഹോ പട്ടണത്തിലൂടെ ഈശോ കടന്നു പോകുന്നെന്ന വാർത്ത സക്കായി കേൾക്കുന്നത്. അപ്പോൾ സക്കായി ഈശോയെ കാണാനായിട്ട് പോയി. പക്ഷേ സക്കായി പൊക്കം കുറവായ ആളായതുകൊണ്ട് ജനക്കൂട്ടത്തിൽ നിന്നുകൊണ്ട് ഈശോയെ കാണാൻ പറ്റില്ലെന്ന് സക്കായിക്ക് അറിയായിരുന്നു. അപ്പോൾ സക്കായി എന്തു ചെയ്തു? ഈശോ വരുന്നതിന് മുമ്പ് തന്നെ മുന്നോട്ടോടി ഒരു മരത്തിൻ്റെ മുകളിൽ കയറിയിരുന്നു. ആ മരത്തിൻ്റെ പേരെന്തായിരുന്നു? കാട്ടത്തി മരത്തിൻ്റെ മുകളിൽ സക്കായി കയറിയിരുന്നു. ഈ കാട്ടത്തി മരത്തിൻ്റെ അടിയിലെത്തിയപ്പോൾ ഈശോ നിന്നു. നിന്നിട്ട് മുകളിലേക്ക് നോക്കിക്കൊണ്ട് സക്കായിയെ വിളിച്ചു. സക്കായിയെ, വേഗം ഇറങ്ങി വാ, ഞാനിന്ന് നിൻ്റെ വീട്ടിൽ പാർക്കേണ്ടതാകുന്നു എന്ന് പറഞ്ഞു. ഇത് കേട്ട സക്കായി ആദ്യം ഭയപ്പെട്ടു. കാരണം തൻ്റെ വീട്ടിൽ ഈശോ വരുമെന്ന് സക്കായി ഒരിക്കൽ പോലും വിചാരിച്ചിട്ടില്ല. അപ്പോൾ പക്ഷേ ഈശോയെ പോലെ ഒരാൾ സക്കായിയുടെ വീട്ടിൽ വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര സന്തോഷമല്ലേ. അതാലോചിച്ച് സക്കായി താഴോട്ട് ഇറങ്ങി വന്നു. ഇത് മരത്തിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വന്നു. ഇനി അടുത്ത ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഇനി ക്ലാസ്സിൽ ടീച്ചർ ഒരു പ്രവർത്തനം തരാം നിങ്ങൾക്ക്. അതായത് നമ്മുടെ സഭയിൽ, അതായത് പൗരസ്ത്യ കലതായ സുറിയാനി സഭയുടെ കീഴിലുള്ള കേരളത്തിലെ പള്ളികൾ കണ്ടുപിടിച്ച് നിങ്ങൾ നല്ല ഭംഗിയിൽ വീലിലൊക്കെ ആക്കി എഴുതുക.
ഈ ഒരു ചിത്രം നിങ്ങൾക്ക് ബാക്കിൽ കാണാം. അതുപോലെ നിങ്ങൾ നോക്കി ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ അതിനെ ഭംഗിപ്പെടുത്താം. എന്നിട്ട് ആ പ്രവർത്തനം നിങ്ങൾ താഴെ കാണുന്ന ഈ വീഡിയോയുടെ താഴെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ അയച്ചു കൊടുക്കണം. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.